എല്ലാവർക്കും ആര്യൻ ശാസ്ത്രയിലേക്ക് സ്വാഗതം. കൂടുതൽ ജ്യോതിഷ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. തികഞ്ഞ അഭിമാനബോധവും ആരുടെയും കീഴിൽ ജോലി ചെയ്യില്ല എന്ന ബോധവും ഉള്ളതിനാൽ പലപ്പോഴും കാര്യതടസ്സങ്ങളും പല ക്ലേശങ്ങളും നേരിടേണ്ടതായി വരും. ഇവർ ഒരിക്കലും അന്യരുടെ അടിമകളായി ജീവിക്കാൻ തയ്യാറാകില്ല. അന്യൻ്റെ പണം കൊണ്ട് തൻകാര്യം നേടാൻ ഇവർ ആഗ്രഹിക്കുകയില്ല. എല്ലാ ഇടപാടുകളിലും മാന്യത പുലർത്തുക എന്നത് ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. അനുഗ്രഹീത ആരോഗ്യവും ശരീരഘടനയുമുള്ള ഇവർ തികഞ്ഞ മര്യാദക്കാരായിരിക്കും. എവിടെ അന്യായം കണ്ടാലും അതിനെതിർക്കാൻ തയ്യാറാവുന്ന ഇവർ സ്വയം എന്തെങ്കിലും കഷ്ടനഷ്ടങ്ങൾ ഉണ്ടായാൽ അത് സഹിക്കുവാനുള്ള സന്നദ്ധതയും ഉള്ളവരായിരിക്കും. വ്യക്തിമാഹാത്മ്യവും സഹൃദയത്വവും, പറയുന്നത് പോലെ പ്രവർത്തിക്കുന്നതും കൃത്യനിഷ്ഠ പാലിക്കുന്നതും ഇവരുടെ മറ്റൊരു പ്രത്യേകതകളാണ്. അധികാരസ്ഥാനങ്ങൾക്കും ഉദ്യോഗങ്ങൾക്കും വേണ്ടി അതിയായി ആഗ്രഹിക്കുക മാത്രമല്ല അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. വേണ്ടുവോളം ബുദ്ധി സാമർത്ഥ്യവും സ്വഭാവശുദ്ധിയും ഇവർക്കുണ്ടെങ്കിലും അർഹിക്കുന്ന ഉന്നതി ഇവർക്ക് കൈവരുന്നില്ല. ഇവരുടെ അഭിവൃദ്ധിയെ അപകടത്തിലാക്കുന്നത് ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കളാണ്. സാമ്പത്തിക ഇടപാടുകളിൽ കണിശക്കാരാണ് ഇവരെങ്കിലും ഇടപാടുകാരിൽ നിന്നുള്ള അനുഭവം നിരാശാജനകമായിരിക്കും. ഉദ്യോഗം, വ്യവസായം തുടങ്ങിയ രംഗങ്ങളിൽ ഇവർക്ക് വിജയം വരിക്കാൻ സാധിക്കും. ആർഭാടരഹിതമായ സ്വസ്ഥ ജീവിതം നയിക്കുന്നവരും സ്വന്തക്കാരെ കൈവിടുന്ന പ്രകൃതക്കാരുമല്ല ഇവർ. സൗഭാഗ്യപൂർണമായ ദാമ്പത്യ ജീവിതവും നല്ല ഭാര്യാപുത്രാദികളെ ലഭിക്കുന്നതിനാൽ ഇവർക്ക് ജീവിതത്തിൽ പല സൗഭാഗ്യങ്ങളും അനുഭവിക്കാൻ സാധിക്കും. പൂരം നാളുകാരിൽ ചിലർക്ക് ഉദ്ദേശിച്ച സ്ത്രീയെ വിവാഹം കഴിക്കാനാകാതെ വരികയോ അല്ലെങ്കിൽ ഭാര്യാമരണം, വിയോഗം ഇവ കൊണ്ട് പുനർവിവാഹം വേണ്ടി വരികയോ ചെയ്യും. സ്വജനങ്ങളുമായി അകന്നുള്ള ജീവിതമായിരിക്കും ഇവരുടേത്. പൂരം നക്ഷത്രം സ്ത്രീകൾക്ക് നല്ലതല്ല എന്ന വിശ്വാസം ശരിയല്ല. പൂരം നാളുകാരികൾ സൗഭാഗ്യവതികളും സന്താനഭാഗ്യമുള്ളവരുമായിരിക്കും. സംഭാഷണ ചാതുര്യവും ഉപകാരസ്മരണ പുലർത്തുന്നവരുമായ ഇവർ നീതി നിർവഹണത്തിലും കൃത്യനിഷ്ഠയിലും പ്രശംസാർഹരാണ്. ഈ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവരുടെ തനിക്കു താൻ പോകുന്ന സ്വഭാവം ശത്രുക്കളെ സൃഷ്ടിക്കുക മാത്രമല്ല പല അപവാദങ്ങൾക്കും ഇടയാക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഏറ്റവും വലിയ ദോഷങ്ങൾ അഹങ്കാരവും ദുശാഠ്യവുമാണ്. നമ്മുടെ അടുത്ത ടോപ്പിക്കിൽ എങ്ങനെയാണ് ഉത്തമം, മധ്യമം, അധമം എന്നിവ കാണുന്നത് എന്നതിനെ കുറിച്ച് കൂടുതലായി വിവരിക്കുന്നുണ്ട്. അവസാനത്തെ ടോപ്പിക്കാണ് വിവാഹ പൊരുത്തം നോക്കുന്ന വിധം. അതായത് എല്ലാത്തിനും ഷോർട്ട് വേർഡാണ് ഉപയോഗിക്കുന്നത്. അതായത് ഉത്തമം ഉ എന്നും മധ്യമം മാ എന്നും അധമം ആ എന്നും അത്യുത്തമം ആ ഇ എന്നുമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ചാർട്ടിൽ ഓരോ നക്ഷത്രത്തിൻ്റെ അരികിൽ 1, 2, 3, 4 എന്നിങ്ങനെ കാണാം. അത് ആ നക്ഷത്രത്തിൻ്റെ ജന്മപാദത്തെയാണ് സൂചിപ്പിക്കുന്നത്. ടോട്ടൽ 4 പാദങ്ങളാണ് ഒരു നക്ഷത്രത്തിന് ഉണ്ടാകുക. പൊരുത്തങ്ങളും അതുപോലെ ഷോർട്ടായിട്ട് എഴുതാറുണ്ട്. പിന്നെ മനസ്സിലാക്കേണ്ടത് മാർക്ക്, അതായത് പൊരുത്തം ഉത്തമമാണെങ്കിൽ അതിന് 2 മാർക്കും, മധ്യമം ആണെങ്കിൽ 1 മാർക്കും, അധമമാണെങ്കിൽ 0 മാർക്കും നൽകും. അതായത് 20-ൽ 10 പൊരുത്തങ്ങളുണ്ട്. 10 പൊരുത്തം 20-ലാണ് നോക്കുന്നതെങ്കിൽ മാത്രമാണ് ഉത്തമത്തിന് 2 മാർക്കും മധ്യമത്തിന് 1 മാർക്കും കൊടുക്കാറ്. പൊരുത്തം 10-ലാണ് നോക്കുന്നതെങ്കിൽ ഉത്തമത്തിന് 1 മാർക്കും മധ്യമത്തിന് 0.5 മാർക്കുമാണ് കൊടുക്കാറ്. ടോട്ടൽ പൊരുത്തം, അതായത് 10 പൊരുത്തങ്ങളും തമ്മിൽ കൂട്ടിയിട്ട് 14-നും അതിനു മുകളിലും കിട്ടിയാൽ ആ പൊരുത്തം അത്യുത്തമമായിരിക്കും. പൊരുത്തം 10-നും 14-നും ഇടയിലാണെങ്കിൽ പൊരുത്തം ഉത്തമം. പൊരുത്തം 10 ആണെങ്കിൽ മധ്യമവും 10-ന് താഴെയാണെങ്കിൽ അധമവുമായിരിക്കും. ഇപ്പോൾ ഈ പറഞ്ഞ 10-ഉം 14-ഉം ഒക്കെ 20-ൽ പൊരുത്തം നോക്കുമ്പോൾ ആണ് നോക്കേണ്ടത്. 10-ലാണെങ്കിൽ 7.5 പൊരുത്തം,
ഇനി ഓരോ പൊരുത്തങ്ങളും കൂടുതലായി പഠിക്കാം. ആദ്യമായി ദിനപ്പൊരുത്തമാണ്. പങ്കാളികൾക്ക് നല്ല ആരോഗ്യവും ദീർഘായുസ്സും നൽകുന്നതാണ് ദിനപ്പൊരുത്തം. പിന്നെ ഗണപ്പൊരുത്തം പങ്കാളികൾക്ക് അഭിവൃദ്ധി നൽകും. മഹേന്ദ്രപൊരുത്തം സൽസ്വഭാവികളായ കുട്ടികളെ നൽകും. സ്ത്രീദീർഘപൊരുത്തം നാനാവിധ അഭിവൃദ്ധി ഉണ്ടാകും. യോനിപ്പൊരുത്തം ലൈംഗിക ബന്ധത്തിലുള്ള താല്പര്യത്തെ സൂചിപ്പിക്കുന്നു. രാശിപ്പൊരുത്തം കുടുംബജീവിതത്തിലെ അഭിവൃദ്ധിയെ സൂചിപ്പിക്കുന്നു. പിന്നെയുള്ളത് രാശാധിപ പൊരുത്തമാണ്. ദാമ്പത്യ ജീവിതത്തിൽ കൂടുതൽ സ്നേഹവും സന്തോഷവും നൽകുന്നു. വൈശ്യപൊരുത്തം പരസ്പര ആകർഷണത്തെ ശക്തിപ്പെടുത്തുന്നു. പിന്നെയുള്ളത് രഞ്ജുപൊരുത്തം ദീർഘവും ഭദ്രവുമായ കുടുംബജീവിതം ഉറപ്പാക്കുന്നു. മംഗല്യദോഷം ഒഴിവാക്കാൻ ഇത് വളരെ അത്യാവശ്യമാണ്. പിന്നെയുള്ള പ്രധാന കാര്യം എന്ന് വെച്ചാൽ വേദപ്പൊരുത്തവും രഞ്ജുപൊരുത്തവും ഉത്തമമല്ലെങ്കിൽ ആ ജാതകം കൊള്ളില്ല എന്നാണ് പറയാറ്.